എത്രയും വേഗത്തിൽ നമ്മെ ചേർക്കാൻ കടന്നു വരുന്ന ആമേൻ നമ്മുടെ വീണ്ടെടുപ്പുകാരനും ആത്മമടവാളനുമായ കർത്താവ് യേശു ക്രിസ്തു ഒരു നല്ല മാതൃക പിൻപറ്റി ആമേൻ നമുക്ക് വച്ചയച്ചു പോയി പിൻപറ്റുവാൻ. ഹല്ലേലൂയ. എൻ്റെ യേശു എനിക്ക് മതി, എൻ്റെ യേശുവിൻ്റെ സ്നേഹം മതി, എൻ്റെ യേശുവിൻ്റെ കൃപ മതി, എൻ്റെ ആയുഷ്കാലമൊക്കെ എൻ്റെ യേശുവിനെ എനിക്ക് പിൻപറ്റിയാൽ മതി എന്ന് ആമേൻ സ്തോത്ര ഒരു ഉറപ്പ് ഉള്ള ഹൃദയത്തോടുകൂടെ എത്ര പേർക്ക് ദൈവസന്നിധിയിൽ പറയാൻ കഴിയും. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു സഭായുഗത്തിൽ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവം തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. മാതൃകാപരമായ ക്രിസ്തീയ ജീവിതം എന്ന വിഷയത്തെക്കുറിച്ച് കഴിഞ്ഞ ഞായറാഴ്ച ചില കാര്യങ്ങൾ നിങ്ങളെ ഓർപ്പിക്കുവാൻ ദൈവം അവസരം തന്നു. വാക്കിൽ നാം മാതൃകയുള്ളവരായിരിക്കണം, നടപ്പിൽ നാം മാതൃകയുള്ളവരായിരിക്കണം എന്നീ കാര്യങ്ങൾ കഴിഞ്ഞ ആഴ്ച ഞാൻ ഓർപ്പിക്കുവാനിടയായിത്തീർന്നു. ഇന്ന് പകൽക്കാലം ചില കാര്യങ്ങൾ കൂടെ നിങ്ങളെ ഓർപ്പിക്കുവാൻ ഞാൻ ദൈവത്തിൻ്റെ കൃപയിൽ ശരണപ്പെടുന്നു. അതിനായി പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തുകയും നമ്മെ ശക്തീകരിക്കുകയും ചെയ്യുന്ന ഒരു പകൽക്കാലമായി തീരുവാൻ കർത്താവ് ഇടയാക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന മറ്റൊരു പോയിൻ്റ് ആമേൻ സ്നേഹത്തിൽ നാം മാതൃകയുള്ളവരായിരിക്കണം എന്നാണ് ദൈവവചനത്തിലൂടെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം കർത്താവിൻ്റെ വചനം വായിക്കുന്ന സമയത്ത് റോമാലേഖനം 12:9 പറയുന്നു, സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ വ്യാജമില്ലാത്ത യഥാർത്ഥ സ്നേഹം നമ്മളിൽ വെളിപ്പെടേണ്ടത് ആവശ്യമാണെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. വചനം നമുക്ക് മാതൃകയായി നൽകുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. ദൈവം സ്നേഹം തന്നെ എന്ന് വചനം പറയുന്നു. കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. യേശു ക്രിസ്തു മുഖാന്തരം ലോകത്തെ സ്നേഹിച്ച പിതാവിൻ്റെ വലിയ സ്നേഹം എത്ര വലിയതാണെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. 33.5 വരെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ വളരെ ശ്രേഷ്ഠമേറിയതായിരുന്നു എന്ന് സകല മതസ്ഥരും വളരെ വിലമതിപ്പോടുകൂടെ പറയുന്ന ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. യേശു ക്രിസ്തുവിൻ്റെ സകല പ്രവൃത്തികളും സ്നേഹത്തിൻ്റെ പ്രവൃത്തികളായിരുന്നു. ചക്രവർത്തിമാർ രാജാക്കന്മാരെല്ലാം ഈർച്ച വാളിനാൽ രക്തച്ചൊരിച്ചിലിനാൽ അവർ സാമ്രാജ്യങ്ങളെ പിടിച്ചടക്കിയപ്പോൾ യേശു ക്രിസ്തു മാത്രം ആമേൻ കാൽവറിയിൽ തൻ്റെ വിലയേറിയ സ്നേഹത്താൽ ആമേൻ സ്തോത്രം മനുഷ്യവർഗത്തോടുള്ള സ്നേഹം ആമേൻ വെളിപ്പെടുത്തുകയും സ്നേഹം കൊണ്ട് ലോഹരാജ്യങ്ങളെ യേശു കർത്താവ് കാൽക്കീഴാക്കുകയും ചെയ്തു. നമ്മെ ഓരോരുത്തരെയും കർത്താവ് തിരഞ്ഞെടുത്തത് ക്രിസ്തേശുവിൻ്റെ സ്നേഹമാണെന്നുള്ള കാര്യം നാം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമായി വന്നിരിക്കുന്ന ഒരു സമയമാണ്. ദൈവത്തിൻ്റെ സ്നേഹം നാൾതോറും നാം രുചിച്ചറിയുന്നതോടൊപ്പം നമ്മെ അറിയുന്ന പ്രിയപ്പെട്ടവരും യേശുവിൽ കൂടെയുള്ള സ്നേഹം നമ്മുടെ ജീവിതത്തിലും ഉണ്ടെന്ന് അവർ തിരിച്ചറിയുവാൻ തക്കവണ്ണം യേശു ക്രിസ്തുവിനെ മാതൃകയാക്കി ജീവിക്കുന്നവരാണ് നാം എന്ന് ആമൻ മറ്റുള്ളവരും അറിയുവാൻ ഇടവരട്ടെ. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഇപ്രകാരം നമുക്ക് തിരുവചനത്തിൽ വായിപ്പാൻ സാധിക്കുന്നുണ്ട്, എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു. ആവർത്തന പുസ്തകം 5:10 പറയുന്നു, എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു തലമുറ ഈ കാലഘട്ടത്തിൽ ദൈവത്തിന് ആവശ്യമാണ്. നമ്മളെല്ലാവരും ദൈവത്തെ ആരാധിക്കുന്നു, ദൈവാലയത്തിൽ പോകുന്നു, ദൈവത്തോടുള്ള സ്നേഹവും ബഹുമാനവും ഒത്തിരി വലുതാണെന്ന് നമ്മളെല്ലാവരും ആമേൻ സ്തോത്രം ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എല്ലാറ്റിലും ഉപരി ഈ ലോകത്ത് നമുക്ക് നേടാൻ കഴിയുന്ന സകല നന്മകളെക്കാളുപരി നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളെക്കാളുപരി നമ്മുടെ ഇഷ്ടാനിഷ്ടാനങ്ങളെക്കാളുപരി സകലത്തിലും ദൈവത്തെ നാം സ്നേഹിക്കുവാൻ തയ്യാറാകണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആമേൻ യോഹന്നാൻ സുവിശേഷം 21 ഒടുവിലത്തെ ഭാഗങ്ങളിൽ നാം കടന്നു വരുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ പാത പിൻപറ്റുവാൻ വളരെ ധൈര്യത്തോടുകൂടെ ആരെല്ലാം നിന്നെ തള്ളിപ്പറഞ്ഞാലും ഞാൻ തള്ളിപ്പറയില്ല എന്നുള്ള വാക്കോടുകൂടെ യേശുവിനെ പിൻപറ്റിയ പത്രോസിന്റെ ജീവചരിത്രം ദൈവമക്കൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. കർത്താവ് പത്രോസിനോട് ചോദിക്കുന്നു, ഇവരിൽ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ആമേൻ. വാസ്തവത്തിൽ പത്രോസിനോട് ദൈവം തമ്പുരാൻ ചോദിച്ച ചോദ്യം ഏറെ ആമേൻ സ്തോത്ര ശ്രേഷ്ഠകരമായ ഒരു ചോദ്യമായിരുന്നു. കാരണം പിൻമാറ്റത്തിൻ്റെ തുടക്കവും അകലം വിട്ട് അനുഗമിക്കുന്ന അനുഭവങ്ങളും തള്ളിപ്പറയുന്ന വാക്കുകളൊക്കെയും പത്രോസിൻ്റെ ജീവിതത്തിലുള്ളത് നന്നായിട്ട് തിരിച്ചറിഞ്ഞ കർത്താവ് ഒറ്റ ചോദ്യമാണ് അവരോട് ചോദിക്കുന്നത്, ഇവരിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഇന്ന് ആമേൻ ഈ സമയം എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ദൈവം സമൂഹത്തോട് സംസാരിക്കുന്ന ദൈവമാണ്, രാജ്യത്തോട് സംസാരിക്കുന്ന ദൈവമാണ്, കുടുംബത്തോട്
സംസാരിക്കുന്ന ദൈവമാണ്, എന്നാൽ ഒറ്റയ്ക്ക് നമ്മോട് സംസാരിക്കുന്ന ദൈവമാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതയാത്രയിൽ അവൻ ദൈവവുമായിട്ട് ബന്ധം പുലർത്തുന്നുവെങ്കിൽ, പ്രാർത്ഥനയ്ക്കും വചനധ്യാനത്തിനും ദൈവാലോചനയ്ക്ക് നമ്മൾ ഇടം കൊടുക്കുന്നവരെങ്കിൽ, നിശ്ചയമായിട്ടും പേര് ചൊല്ലി വിളിച്ച് നമ്മോട് സംസാരിക്കുന്ന ഒരു നല്ല ദൈവമാണ് നാം സേവിക്കുന്ന ദൈവമെന്ന് അറിയണം. എൻ്റെ പഴയ ജോലിക്ക് ഞാൻ പോവുകയാണ്, പടകും വലയുമായി ഞാൻ പോവുകയാണ്. മരണഭയം അവൻ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്ന വെല്ലുവിളിയെ, ശക്തമായ വെല്ലുവിളിയെ ഭയപ്പെട്ട് പത്രോസ് തൻ്റെ പഴയ തൊഴിൽ ചെയ്യുവാൻ തിബിരിയാസ് കടലിൽ മീൻപിടുത്തത്തിനായിട്ട് പോകുവാനുള്ള ഉത്സാഹം താൻ പ്രകടിപ്പിക്കുക മാത്രമല്ല, മറ്റുള്ളവരുടെയും കൂടെ മനസ്സാരാഞ്ഞ് അവരെയും കൂടെ കൂട്ടുവാൻ തക്കവണ്ണം, അവരുടെയും പങ്കാളിത്തം ഇഷ്ടപ്പെടുവാൻ തക്കവണ്ണം പത്രോസ് ആഗ്രഹിക്കുകയാണ്. അപ്പോഴാണ് കർത്താവിൻ്റെ ചോദ്യം, നീ വളരെയധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ആമേൻ. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവജനത്തോട് ഞാൻ പറയുന്നു, ആമേൻ. കർത്താവ് ആമേൻ. മൂന്നാമത്തെ ചോദ്യത്തിൽ പത്രോസ് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ സഹലതും അറിയുന്നു. ആമേൻ. ഓ കർത്താവ്, എനിക്ക് ഇതിനോട് സ്നേഹമുണ്ട്, പ്രിയമുണ്ടെന്നൊക്കെ പത്രോസ് പറഞ്ഞതൊക്കെ ശരിയാണ്. എങ്കിലും മൂന്നാമത്തെ ചോദ്യത്തിന്റെ മുൻപിൽ പത്രോസ് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ സഹലതും അറിയുന്നു. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ വചനത്തിന്റെ മുൻപാകെ ദൈവത്തോടുള്ള സ്നേഹത്തിന് മറുപടിയായി ദൈവ സഹലതും അറിയുന്നു. ആമേൻ. സ്തോത്രം. ജീവിതം അകലം വിട്ട് അനുഗമിക്കുകയോ ദൈവത്തെ വിട്ട് പിന്മാറുകയോ വാക്കുകൾ കൊണ്ട് ദൈവത്തെ തള്ളിപ്പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, തൽക്കാലിക രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ നാമത്തെ നാം തള്ളിപ്പറഞ്ഞുവെങ്കിൽ, അവിടുത്തെ നാമത്തെ ഉയർത്തുവാൻ വിളിക്കപ്പെട്ട നമുക്ക് അങ്ങനെ ഒരു പരാജയം സംഭവിച്ചെങ്കിൽ കർത്താവേനോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ആ നല്ല പാത പിൻപറ്റുവാൻ നമുക്ക് ഭാഗ്യമൊരുക്കണം. അപ്പോഴാണ് കർത്താവ് പത്രോസിനോട് പറഞ്ഞത്, ഇന്ന് ആമേൻ സ്തോത്രം, ആമേൻ, നീ ഇന്ന് മുതൽ മനുഷ്യരെ പിടിക്കുന്നവരാകും. ആമേൻ സ്തോത്രം. ആയിരക്കണക്കിന് ജനത്തെ രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ പത്രോസ് ഒരു മുഖാന്തരമായി തീർന്നു. എനിക്ക് കഴിവില്ല, കൃപാവരമില്ല, എനിക്ക് യാതൊരു യോഗ്യതയില്ല, പല ഒഴികഴികൾ പറഞ്ഞ് പിന്മാറി നിൽക്കുന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ, യുവാവേ യുവതിയെ, കുഞ്ഞുങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ദൈവം എന്തെങ്കിലും ഒരു ആലോചന നിങ്ങളുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ടെങ്കിൽ, കർത്താവ് നിങ്ങളെ ഉന്നത വിളിയാൽ വിളിച്ച നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് ഈ തലമുറയിൽ വൻകാര്യങ്ങൾ ചെയ്തെടുക്കും. ആകയാൽ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ മുൻപിൽ നാം മാതൃകയുള്ള ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങളെയും പരിശുദ്ധാത്മാവ് കണ്ടിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. എന്നെ സ്നേഹിച്ച് എന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക്, ദൈവത്തെ സ്നേഹിക്കുക മാത്രമല്ല പ്രിയര്, ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കണം. ആമേൻ സ്തോത്രം. ദൈവത്തിന്റെ മുൻപിൽ അനുസരണം കേട്ട് ദൈവകൽപ്പന ലംഘിപ്പാൻ ഒരിക്കലും ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന്റെ കൽപ്പന പ്രമാണിച്ച് ദൈവത്തെ സേവിക്കണം, ദൈവത്തെ സ്നേഹിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആമേൻ സ്തോത്ര ശിഷ്യന്മാരോട് ഒരിക്കൽ മറിയ ഇങ്ങനെ പറഞ്ഞു, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങൾ അത് ചെയ്യുവിൻ, ദൈവം എന്ത് പറയുന്നുവോ അത് ചെയ്യുവാൻ തക്കവണ്ണം നമ്മൾക്ക് മനസ്സൊരുക്കമുണ്ടാകണം. ആമേൻ സ്തോത്രം. യിരമ്യ പ്രവചനം മൂന്നാം അധ്യായത്തിൽ നമുക്കത് വായിപ്പാൻ സാധിക്കുന്നു, നിത്യ സ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. ആമേൻ സ്തോത്ര. താൽക്കാലിക സ്നേഹം, ആ താൽക്കാലികമായ സ്നേഹബന്ധങ്ങളൊക്കെ, അല്ലെങ്കിൽ ചില വർഷങ്ങളൊക്കെ നമ്മൾ ആമേൻ സ്തോത്ര സ്നേഹിച്ച ബന്ധങ്ങളൊക്കെ ഒരു ചണനൂൽ അറ്റുപോകുന്നത് പോലെ വേഗത്തിൽ അറ്റുപോകാം. പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നു, നിത്യമായ സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹം. ആമേൻ സ്തോത്ര. ഈ ഭൂമിയിൽ മാത്രമല്ല നിത്യായുഗത്തിലും നമ്മുടെ കർത്താവ് നമ്മളെ സ്നേഹിക്കുന്ന ദൈവമാണ്. ആമേൻ. കർത്താവ് നമ്മെ സ്നേഹിച്ച വലിയ സ്നേഹമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ദൈവ സ്നേഹത്തിന് ഇടം കൊടുക്കുവാൻ, ദൈവത്തെ ആഴമായി സ്നേഹിപ്പാൻ, ദൈവത്തെ സ്നേഹിച്ച് തന്നെ ഓരോ ദിവസവും മുൻപോട്ട് പോകുവാൻ കർത്താവ് നമുക്ക് ഏവർക്കും ഭാഗ്യമൊരുക്കട്ടെ. ദൈവസഭയ്ക്ക് പീഡകൾ വന്നപ്പോൾ, വെല്ലുവിളികൾ കടന്നു വന്നപ്പോൾ, കഠിനമായ ശോധനകൾ വന്നപ്പോൾ, ദൈവത്തിന്റെ സ്നേഹത്തെ ഭക്തന്മാർ മുറുകെ പിടിച്ചു കടന്നു വന്ന പ്രതിസന്ധികൾക്ക് അവർ സ്ഥാനം കൊടുത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്തെന്ന് അറിയാമോ? ചരിത്രത്തിന്റെ ഏടുകളിൽ ആമേൻ സ്തോത്രം, ആമേൻ സ്തോത്രം, അവരുടെ ആമേൻ ജീവിതം ആമേൻ ഒരു സാക്ഷിയായി മാറുവാനിടയായി തീർന്നു. അവരെ മായ്ച്ചു കളയുവാൻ, അവരുടെ ഓർമ്മകളെ ഛേദിക്കുവാൻ തക്കവണ്ണം പലരും പരിശ്രമിച്ചു. വിശ്വാസ ജീവിതത്തിൽ നമുക്കെതിരെ കടന്നു വരുന്ന വെല്ലുവിളികൾ നമ്മുടെ പേര് തന്നെ മായ്ച്ചു കളയുവാനാണ്. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നത് ആ വെല്ലുവിളി അതിജീവിച്ചുകൊണ്ട് നാം നിലനിൽക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ ആഴമേറിയ പദ്ധതി എന്ന് ദൈവമക്കൾ നന്നായിട്ട് തിരിച്ചറിയണം. നോക്കണേ, നിത്യ സ്നേഹം കൊണ്ട് എന്റെ ദൈവം എന്നെ സ്നേഹിച്ചിരിക്കുന്നു. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കയില്ല. ഒരു സ്ത്രീ താൻ പ്രസവിച്ച കുഞ്ഞിനെ മറക്കുമോ? ഞാൻ നിന്നെ
മറക്കുകയില്ല. ഇന്ന് പകൽക്കാലം അവൻ പലരും നമ്മെ മറന്നെന്ന് പറയുവാൻ നമുക്ക് അവൻ സ്തോത്രം വേദനയോടെ പറയുവാൻ മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ അത് അങ്ങനെ തന്നെ സംബോധന ചെയ്ത് സംസാരിക്കാറുണ്ട്. എന്നാൽ അവൻ നമ്മെ എപ്പോഴും മറക്കാതെ കരുതുന്ന ഒരു കർത്താവിനെ ഓർക്കുവാൻ നമുക്ക് ഇടവരുന്നുവെങ്കിലും ആര് മറന്നാലും നമുക്ക് പ്രശ്നമല്ല. എപ്പോഴും എന്നെ അവൻ ഓർക്കുന്ന, എനിക്ക് വേണ്ടി കരുതുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരം പിടിക്കുന്ന, എന്നെ വഴി നടത്തുന്ന, എന്നെ സൂക്ഷിക്കുന്ന, സകല കഷ്ടങ്ങളിലും എനിക്ക് ജയം തരുന്ന ഒരു ജയാളിയായ ഒരു കർത്താവുണ്ട്. എൻ്റെ പിതാവിനേക്കാൾ, എൻ്റെ മാതാവിനേക്കാൾ എന്നെ ആഴമായി സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ മഹാസ്നേഹം. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നാം ഉയർത്തി കാണിക്കേണ്ടത് ദൈവത്തിൻ്റെ മഹാസ്നേഹത്തെയാണ്. റോമാലേഖനം 5:8 നാം വായിക്കുന്നു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. റോമാലേഖനം 5:8 അപ്പോസ്തലനായ പൗലോസ് അത് വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. നാം പാപികളായിരിക്കുമ്പോൾ നമ്മെ സ്നേഹിച്ച സ്നേഹം, അവന് സ്തോത്രം. കർത്താവായ യേശു എപ്പോഴും പാപിയെ സ്നേഹിക്കുന്നു, പക്ഷേ പാപത്തെ വെറുക്കുന്നു. നമ്മുടെ അതിക്രമങ്ങളും പാപങ്ങളും അതികഠിനമായിരുന്നു. എന്നാൽ ആമൻ, ഒരു നിയമത്തിനും നമ്മെ രക്ഷിപ്പാൻ കഴിയാതിരിക്കുമ്പോൾ നമ്മുടെ നേർച്ച കാഴ്ചകൾക്കോ നമ്മുടെ പാരമ്പര്യത്തിനോ നമ്മുടെ പ്രശസ്തിക്കോ നമ്മുടെ പേരിനോ പെരുമയ്ക്കോ ഒന്നും നമ്മെ സഹായിപ്പാൻ കഴിയാതിരിക്കുമ്പോൾ യേശുക്രിസ്തു ആമൻ നമ്മെ തേടി താളലോകത്തിലേക്ക് ഇറങ്ങി വന്നു. ആമൻ സ്തോത്രം. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. നമ്മെ സ്നേഹിപ്പാൻ, നമ്മെ രക്ഷിപ്പാൻ സ്വർഗം അവൻ യേശുവിനെ നമുക്ക് ദാനമായി നൽകി. യേശു ക്രിസ്തുവിന്റെ 30 വരെയുള്ള ജീവിതത്തിൽ ഒരു കുറവും ആർക്കും വെളിപ്പെടുത്താൻ കഴിഞ്ഞില്ല. 3.5 പരസ്യ ശുശ്രൂഷയിൽ യേശുവിനെ വിരൽ ചൂണ്ടുവാൻ ആർക്കും സാധിച്ചില്ല. പീലാത്തോസിന്റെ അരമനയിൽ അവൻ യേശുവിനെ വിസ്തരിക്കുമ്പോഴും യേശുവിന്റെ കുറവുകളെ കുറിച്ച് പറയുവാൻ ആർക്കും സാധിച്ചില്ല. അവൻ സ്തോത്രം. വേദപുസ്തകം പഠിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ തെറ്റിനെ കുറിച്ച് ഒന്നും ബൈബിളിൽ കാണാൻ കഴിയുന്നില്ല. അവൻ വചനം പറയുന്നു, പാപമൊഴികെ സകലത്തിന് നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവൻ. പാപം അവന്റെ ജീവിതത്തിലില്ല. യേശുക്രിസ്തുവിന്റെ രക്തം അവൻ സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്ന രക്തമാണ്, വിശുദ്ധീകരിക്കുന്ന രക്തമാണ്, പാപക്കറകളെ കഴുകുന്ന രക്തമാണ്, രോഗികളെ സൗഖ്യമാക്കുന്ന യേശുവിന്റെ രക്തത്തിന്റെ ശക്തി. അവൻ പൈശാചിക തലങ്ങളെ തകർത്തു കളയുന്ന യേശുക്രിസ്തുവിന്റെ രക്തത്തിന്റെ ശക്തി. ആ രക്തത്തിന്റെ കൂട്ടായ്മയല്ലേ യേശുക്രിസ്തുവിന്റെ കാൽവരിയുടെ സ്നേഹത്തിൽ നമുക്ക് ലഭ്യമായത്. ഇന്ന് പകൽക്കാലം അത് ഓർത്ത് ദൈവത്തിന് എത്ര പേർക്ക് നന്ദി കരേറ്റുവാൻ സാധിക്കും. ദൈവത്തിന്റെ വിശ്വസ്തതയെ പിൻപറ്റുവാൻ ആരെങ്കിലും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് കർത്താവിന്റെ പദ്ധതികൾ കേൾപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ ഓർത്തുകൊള്ളണം. അവൻ സ്തോത്രം. ദൈവത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത കാലത്ത്, പാപത്താൽ മൂടപ്പെട്ട കാലത്ത്, ദൈവത്തെ അറിയാത്ത കാലത്ത് ദൈവം നമ്മെ തേടി വന്ന് നമ്മെ സ്നേഹിച്ച മഹാസ്നേഹമാണ് ദൈവത്തിന്റെ സ്നേഹം. പാപത്തിന്റെ കറകൾ നമ്മുടെ ജീവിതത്തെ അവൻ മലിനപ്പെടുത്തി, അവൻ പാപത്തിന്റെ ചേറ്റുകുഴിയിൽ കിടന്ന് നമ്മെ രക്ഷിച്ച ദൈവത്തിന്റെ സ്നേഹം എത്രയോ വലുത്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, അവിടെ പറയുന്നു, പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കുകയാണ്. നാം പാപികളായതുകൊണ്ടാണ് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത്. അത് എനിക്ക് വേണ്ടിയാണെന്ന് ഞാൻ ഏറ്റെടുത്ത് വളരെ അവൻ സന്തോഷത്തോടും, അപ്പോൾ തന്നെ യേശു എനിക്ക് ചെയ്ത, എനിക്ക് വേണ്ടി കാൽവരി കുലമരത്തിൽ കയറിയ ആ സ്നേഹത്തെ ഓർമ്മിച്ചുകൊണ്ട് ഈ സമയം ഞാൻ പ്രസ്താവിക്കുന്നു. ഓരോരുത്തരും ഓരോ നിമിഷം ഓർക്കണം, എനിക്ക് വേണ്ടി യേശു ക്രിസ്തു ക്രൂശിൽ കയറി, എനിക്ക് വേണ്ടി കർത്താവ് ഈ പങ്കപ്പാടുകളൊക്കെ സഹിച്ചു. ഇന്ന് പലരും വിചാരിക്കുന്നത് നമ്മുടെ പുണ്യപ്രവർത്തികളാണ്, നീതി പ്രവർത്തികളാണ്. അവൻ സ്തോത്രം. പാപിയായി ജീവിക്കുന്ന ഒരു മനുഷ്യനോട് സംസാരിക്കുവാനും സുവിശേഷം പറയാൻ ഒന്നും ആർക്കും താല്പര്യമില്ല. ഒരു പ്രത്യേക മോഡേൺ സ്റ്റൈലിൽ ഇന്ന് ആത്മീയ ജീവിതങ്ങൾ കൊണ്ടുപോകുന്നു. പക്ഷേ ഒരു പാപിയെ കാണുമ്പോൾ കരയാൻ, പ്രാർത്ഥിക്കാൻ, അവർക്ക് വേണ്ടി അവൻ സ്തോത്രം അല്പസമയം ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ, അവരോട് സുവിശേഷത്തിന്റെ അവൻ സ്തോത്രം ആലോചനകൾ പറഞ്ഞു കൊടുക്കുവാൻ, അവരുടെ ഹൃദയത്തിൽ വചനത്തിന്റെ വിത്തുകൾ ഇട്ടു കൊടുക്കുവാൻ, ആത്മദാഹം എത്ര പേർ കൊണ്ടെന്നുള്ള കാര്യങ്ങൾ നാം ഇന്ന് ദിവസങ്ങളിൽ വചനം കേൾക്കുമ്പോൾ തന്നെ ചിന്തിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. അവൻ സ്തോത്ര മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു.
ക്രിസ്തുവിൻ്റെ മരണമാണ് പ്രത്യക്ഷമായ അടയാളം. ദൈവം നമ്മെ സ്നേഹിച്ചു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ അടയാളം. യേശു ക്രിസ്തു ഒരു തെറ്റും ചെയ്തില്ല. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ച നമ്മെ, നോക്കണേ, അതിക്രമത്താൽ പാപത്താൽ മരിച്ച നമ്മെ ജീവിപ്പിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു അവൻ ക്രൂശിൽ കയറിയെന്ന് എത്ര പേർക്ക് അവൻ ഓരോ ദിവസവും ചിന്തിച്ച് സ്തോത്രം ചെയ്യുവാൻ സാധിക്കുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് കർത്താവ് ഈ വചനങ്ങളെ ജനത്തിൻ്റെ മുൻപിൽ വിളിച്ചറിയിച്ചു. കർത്താവിന്റെ ഓരോ ആ പ്രസംഗത്തിലും അവൻ ദൈവരാജ്യത്തെ കുറിച്ചുള്ള ഉപമകളും വാക്യങ്ങളും യേശു കർത്താവ് വിളിച്ചു പറഞ്ഞു. കർത്താവ് പറഞ്ഞു, അവൻ സ്തോത്രം, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ. മാനസാന്തരത്തിന്റെ പ്രസംഗം തിബേരിയാസ് കടൽക്കരയിൽ യേശു ക്രിസ്തു ശക്തമായി പ്രസംഗിച്ച ഒരു ഭാഗം എല്ലാവർക്കും നന്നായിട്ട് കാണാൻ സാധിക്കുന്നു. എന്താ യേശു മാനസാന്തരത്തിന്റെ പ്രസംഗം? യഹൂദന്റെ മുഖം നോക്കാതെ, മഹാപുരോഹിതന്മാരുടെ മുഖം നോക്കാതെ വളരെ ശക്തമായി യേശു പ്രസംഗിപ്പാനിടയത്. യേശു വന്നതിന്റെ ദൗത്യം, അവൻ സ്തോത്രം, പാപിയെ മനം തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് വരിക, പാപിയെ രക്ഷിപ്പാനാണ് യേശു ക്രിസ്തു വന്നത്. ആ നീതിബോധം അവൻ ജനത്തിനിടയിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം യേശുവിന്റെ പ്രസംഗത്തിൽ, യേശുവിന്റെ ദൂതുകളില്, യേശുവിന്റെ വചനത്തില് അത് ശക്തമായി മുഴങ്ങി നിന്നു. ഈ കാലഘട്ടത്തിൽ വളരെ വിരളമായി മാത്രമേ മാനസാന്തരത്തിന്റെ പ്രസംഗങ്ങളുള്ളൂ. കർത്താവ് എന്താ പറയുന്നത്? കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ. ലോകത്ത് അവൻ കർത്താവ് രക്ഷിപ്പാനാണ് വന്നു എന്നുള്ള ആ വലിയ ഉത്തരവാദിത്വം കർത്താവ് ശിഷ്യന്മാർക്കും തൻ്റെ അടുക്കൽ കടന്നു വന്ന യഹൂദന്മാർക്കും തൻ്റെ വചനം കേൾക്കാൻ വന്ന ജനത്തിനും കർത്താവ് ബോധ്യപ്പെടുത്തി കൊടുത്തു. ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അവൻ സ്തോത്രം, സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ. ദൈവത്തിന് അവൻ തൻ്റെ പ്രിയ മക്കളോട് സ്നേഹം യേശു ക്രിസ്തുവിൽ കൂടെ വെളിപ്പെടുത്തുകയായിരുന്നു. യേശു ക്രിസ്തുവിന്റെ 3.5 വർഷക്കാലത്തെ ശുശ്രൂഷ കുരുടനെ കാഴ്ച കൊടുത്തു, ചെകിടനെ കേൾക്കുമാറാക്കി, ആമൻ സ്തോത്രം, കൂനിയായ സ്ത്രീയെ നിവരുമാറാക്കി, മരിച്ചവരെ കർത്താവ് ഉയർപ്പിച്ച്, ആമൻ സ്തോത്രം, 5 പൊവ്വും 2 മീനും കൊണ്ട് ആമൻ സ്തോത്രം 1000 ജനത്തെ കർത്താവ് പോഷിപ്പിച്ച്, ആമൻ സ്തോത്രം, ഇങ്ങനെ അത്ഭുതങ്ങളുടെ നീണ്ട ഒരു വലിയ നിര തന്നെ യേശു ക്രിസ്തുവിൽ കാണാൻ സാധിക്കും. പിന്നെ എന്തിന് യേശുവിന് വിരോധമായി ഗൂഢാലോചന നടത്തി? പിന്നെ യേശുവിന് വിരോധമായി എന്തിന് അവൻ കൂട്ടം കൂടി? എന്തിന് അവൻ 30 വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റിക്കൊടുത്ത്? ഇതൊക്കെ നാം പഠിക്കുന്ന സമയത്ത് അവൻ വേദപുസ്തകത്തിന്റെ സത്യത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ മാർവിടത്തിൽ കൈവച്ചിട്ട് നമുക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിയും, എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ആണ് യേശു ക്രിസ്തു, അവൻ സ്തോത്രം, ഈ പങ്കപ്പാടുകളൊക്കെയും സഹിച്ചത്. അത് മുഖാന്തരം യേശു ക്രിസ്തുവിന്റെ സ്നേഹം ആഴമായി എനിക്ക് രുചിച്ചറിയുവാൻ ഭാഗ്യം ലഭിച്ചു. അത് ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ, ഭാഷ അതിർവരമ്പുകളില്ലാതെ, അവൻ ഇന്ന രാജ്യമെന്നോ എന്നെ സ്റ്റേറ്റ് എന്നോ ഇല്ലാതെ, സകല മനുഷ്യർക്കും വേണ്ടി രക്ഷാകരമായ പദ്ധതി യേശു ക്രിസ്തുവിലൂടെ പൂർത്തീകരിക്കപ്പെടുകയായിരുന്നു. എന്നെ കേൾക്കുന്ന ദൈവസ്ഥനമേ, ഒരു അതിർവരമ്പുകളും ഇല്ലാതെ, വേർപാടിന്റെ നടുച്ചുവരുകളെ തകർത്തുകൊണ്ട് യേശു ക്രിസ്തു തന്റെ മഹത്വമാർന്ന ശുശ്രൂഷകൾ നമുക്ക് വേണ്ടി നിർവഹിക്കുകയായിരുന്നു. യേശു ക്രിസ്തു ഗെത്സെമനെ മുതൽ ഗോൽഗോഥ വരെ യേശു കർത്താവ് സഹിച്ച പങ്കപ്പാടുകൾ വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചാട്ടവാർ കൊണ്ട് യേശുവിന്റെ അവൻ സ്തോത്രം മുതുക് ഉടവുചാല് പോലെയാക്കി, അവന്റെ രോമങ്ങൾ പറിച്ചെടുത്തു, തലയിൽ മുൾക്കിരീടം വച്ചടിച്ചു, അവൻ വേച്ചും വിറച്ചു, അവൻ വീണ് മേടിയിട്ടും യേശു ക്രിസ്തു ക്രൂശുപരം ചുമന്നു. നമുക്കറിയാം അവൻ അവന്റെ ആ ക്രൂസ് അല്പസമയം ചുമന്നത് അവൻ കുറയനക്കാരനായ ശിമോനാണ്. വയലിൽ നിന്ന് കയറി വരുന്ന കുറയനക്കാരനായ ശിമോൻ, രൂഫസിന്റെയും അലക്സാണ്ടറിന്റെയും അപ്പനായ കുറയനക്കാരനായ ശിമോൻ, ആ മനുഷ്യൻ പകലന്തിയോളം പാടത്ത് പണിയെടുത്ത് തളർന്നവനായി ക്ഷീണിതനായി വരുമ്പോൾ പടയാളികൾ ക്രൂശ് ചുമക്കുവാൻ യേശുവിനെ നിർബന്ധിക്കുന്നതായി കാണാൻ സാധിക്കുന്നു. ഞാനൊരു കാര്യം ദൈവജനത്തോട് പറയാം, വിലകിന്റെ ശരീരത്തെ അവൻ സ്തോത്രം ഒന്ന് ആ ക്ഷീണമകറ്റുവാൻ, ദാഹവും വിശപ്പവും നടക്കുവാൻ, അവൻ ശരീരം ഒന്ന് ശുചിത്വമുള്ളതാക്കി തീർക്കുവാൻ വേഗത്തിൽ ഭവനത്തിൽ പോയി അവൻ സ്തോത്രം അതേ കുളിച്ചു വൃത്തിയായി അല്പം ഭക്ഷണമൊക്കെ കഴിച്ച് അവൻ സ്തോത്രം പ്രാർത്ഥിച്ചത് നേരത്തെ കിടക്കണമെന്ന് കുറേനക്കാരനായി ശിവൻ ചിന്തിച്ചു പോകുമ്പോഴാണ് ഈ ക്രൂശ് ചുമക്കുവാൻ താൻ നിർബന്ധിതനാകുന്നത്. തൻ്റെ ബലഹീനമായ ശരീരവും ക്ഷീണിച്ച അവൻ സ്തോത്ര അനുഭവത്തിൽ തന്നെ നല്ല മനസ്സോടെ, ആരോഗ്യമുള്ള ഒരു മനസ്സോടുകൂടെ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് ചുമന്നപ്പോൾ അവൻ സ്തോത്ര പ്രാപ്തിയില്ലാത്തവന്റെ മുഖത്ത് നോക്കി
നോക്കി എൻ്റെ കർത്താവ് ഒരു സമയം ഒന്ന് നോക്കിക്കാണും. കർത്താവ് ഹൃദയം തുറന്ന് അവനെ ഒന്ന് അനുഗ്രഹിപ്പാനിടയായിത്തീർന്നു. ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെട്ട ആ വലിയ ഗണത്തിന് നടുവിൽ അലക്സാണ്ടറിൻ്റെയും യൂഫസിൻ്റെയും അപ്പനായ വയലിൽ നിന്ന് കയറി വരുന്ന കുറേനക്കാരനായ ശീമോൻ അനുഗ്രഹിക്കപ്പെട്ടവനായിത്തീർന്നു. ആർത്തിരമ്പുന്ന, ആക്രോശിക്കുന്ന, വെല്ലുവിളിക്കുന്ന, പരിഹസിക്കുന്ന, ചാട്ട കൊണ്ടടിക്കുന്ന, കാറി തുപ്പുന്ന, നിന്ദിതരായി യേശുവിനെ തള്ളിപ്പറയുന്ന ഒരു സമൂഹത്തിന് നടുവിൽ യേശുവിനെ അംഗീകരിപ്പാൻ, യേശുവിൻ്റെ ക്രൂശെടുക്കുവാൻ, യേശു അനുഭവിക്കുന്ന കഷ്ടതയുടെ ഭാഗമാക്കാനുവാൻ അല്പം മനസ്സ് കാണിച്ച, അല്പം നിമിഷം ആ കഷ്ടത സഹിപ്പാൻ മനസ്സ് കാണിച്ച ആ കുറയനക്കാരനായ ശിമോൻ അവൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടവനായി തീർന്നു. സഹോദര സഹോദരി, ഈ ലോകം ആക്ഷേപിക്കട്ടെ, ഈ ലോകം പരിഹസിക്കട്ടെ, യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തോട് ഒന്ന് ഇഴുകി ചേരുവാൻ, എൻ്റെ പങ്കപ്പാടുകളോട് ഒന്ന് ഇഴുകി ചേരുവാൻ എത്ര പേർക്ക് സാധിക്കുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഹല്ലേലൂയ. ആ കുറേനക്കാരനായ ശിമോന്റെ മകൻ, അവൻ സ്തോത്ര, അവൻ റോമൻ സാമ്രാജ്യത്തിൽ ഗവർണറായി പീലാത്തോസ് ഇരുന്നതുപോലൊരു പദവിയിൽ ഇരിക്കാൻ ദൈവം ഭാഗ്യം നൽകി. എന്തുമാത്രം കർത്താവിനെ സ്നേഹിപ്പാൻ കഴിയും, എന്തുമാത്രം കർത്താവിനെ പിൻപറ്റാൻ കഴിയും, എന്തുമാത്രം പ്രതികൂലങ്ങളെ അവഗണിക്കാൻ കഴിയുമോ, എന്തുമാത്രം നിന്ദകളെ അവഗണിപ്പാൻ കഴിയുമോ, മനുഷ്യന്റെ മുഖം നോക്കാതെ ആമൻ ഉന്നതനായ ദൈവത്തിന്റെ മുഖം നോക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ ആമൻ നീ ഒരു അനുഗ്രഹമായി തീരുമെന്ന് മാത്രമല്ല, നിന്റെ തലമുറകളും ദൈവത്തിന്റെ മുൻപാകെ, ഈ സമൂഹത്തിന്റെ മുൻപാകെ, ഓ ദൈവത്തിന്റെ സഭയുടെ മുൻപാകെ മാനിക്കപ്പെടുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. ചില കാര്യങ്ങൾ കൂടെ വേഗത്തിൽ ഓർപ്പിക്കുവാൻ ഞാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നു. യേശു ക്രിസ്തുവിന്റെ വാക്കുകൾ, ദൈവത്തിന്റെ വചനം നാം അധികമായി വിശ്വസിക്കുവാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിയണം. ഞാൻ തുടക്കത്തിൽ കഴിഞ്ഞ ആഴ്ചത്തെ പ്രസംഗത്തിൽ പറഞ്ഞു, അവിശ്വാസവും കോട്ടവും ഉള്ള തലമുറ, വക്രതയും കോട്ടവും ഉള്ള തലമുറ, വ്യഭിചാരവും പാപവും കൊണ്ട് നിറയപ്പെട്ട തലമുറ, സംശയമുള്ള തലമുറ, ദൈവമില്ലെന്ന് പറയുന്ന തലമുറ, ദൈവത്തെ വിട്ട് പിന്മാറിപ്പോകുന്ന തലമുറ. അതാ ദൈവത്തിൻ്റെ ദാസനായ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. നാം അങ്ങനെ ആയിരിക്കണം. അതിന് നമുക്ക് വിശ്വാസം വർദ്ധിക്കണം. പലരും നമ്മുടെ പിതാക്കന്മാരുടെ അവൻ കാലങ്ങൾ ഓർക്കാറുണ്ട്. ഏത് വിഷയത്തിനും പ്രാർത്ഥിച്ച് പരിഹാരം കാണുന്ന ഒരു കാലം. പ്രിയപ്പെട്ട ദൈവത്തിന്റെ സഭയോട് എനിക്ക് പറയാനുള്ളത്, ആ പണ്ടത്തെ പോലെ ഒരു നല്ല കാലം നമ്മളിൽ ആരംഭിക്കുവാൻ പരിശുദ്ധാത്മാവ് കൃപ തരുമാറാകട്ടെ. അവൻ സ്തോത്രം. ദൈവത്തിന്റെ വചനം വടിക്കുമ്പോൾ അവൻ മർക്കോസിന്റെ സുവിശേഷം 9:19 നമുക്ക് കാണാൻ കഴിയുന്നു. അല്പവിശ്വാസമുള്ള തലമുറ, അല്പവിശ്വാസി എന്നൊക്കെ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു. പത്രോസ് ഒരിക്കൽ യേശുവിന്റെ അടുക്കൽ അവൻ സ്തോത്രം കടലിലൂടെ സഞ്ചരിക്കുമ്പോൾ യേശു വെള്ളത്തിൽ നടക്കുന്നത് കണ്ടിട്ട് പത്രോസ് ചോദിച്ചു, അവൻ സ്തോത്രം എനിക്കും അങ്ങയോടൊപ്പം കടലിൽ നടക്കുവാൻ ആഗ്രഹമുണ്ട്. കർത്താവിനോട് അനുവാദം ചോദിക്കുന്ന പത്രോസിന് കർത്താവ് അനുവാദം കൊടുത്തു. എന്നാൽ വിശ്വാസത്തോടുകൂടെ കർത്താവിൻ്റെ മുഖത്ത് നോക്കി ഇറങ്ങിത്തിരിച്ച പത്രോസിൻ്റെ കാൽപാദങ്ങൾ വെള്ളത്തിൽ താണുപോകാതെ അവൻ സ്തോത്ര കർത്താവിൻ്റെ മുഖത്ത് നോക്കി വിശ്വാസത്തോടുകൂടെ ഓരോ സ്റ്റെപ്പുകൾ വച്ചപ്പോഴും വിജയം തന്നെയായിരുന്നു. എന്നാൽ പരിസരങ്ങളെയും വ്യക്തികളെയൊക്കെ നോക്കി അവൻ സ്തോത്ര ലക്ഷ്യത്തിൽ നിന്ന് കണ്ണുകൾ മാറ്റപ്പെട്ടപ്പോൾ അവൻ വെള്ളത്തിലേക്ക് താഴുവാനിടയായി തീർന്നു. അപ്പോഴാണ് അവൻ്റെ അല്പവിശ്വാസത്തെ കർത്താവായ യേശു ക്രിസ്തു അവിടെ വെളിപ്പെടുത്തുന്നത്. അല്പം പ്രയാസങ്ങൾ വരുമ്പോൾ, അല്പം കഷ്ടതകൾ വരുമ്പോൾ, അല്പം നിലവിളിയുടെ അനുഭവങ്ങൾ വരുമ്പോഴൊക്കെയാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അളവുകളെ കുറിച്ച് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നത്. നോക്കണേ, അല്പവിശ്വാസമുള്ള മനുഷ്യനെ നമുക്ക് കാണുവാൻ സാധിക്കും, അവിശ്വാസമുള്ള മനുഷ്യനെ നമുക്ക് കാണുവാൻ സാധിക്കും. ആമേൻ സ്തോത്രം. എന്നാൽ ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നു, ആമേൻ സ്തോത്രം, നമുക്ക് ആവശ്യം നിർവ്യാജ വിശ്വാസമാണ്. യാക്കോബിന്റെ ലേഖനം 2:14 പറയുന്നു, ആമേൻ സ്തോത്രം, നമ്മുടെ വിശ്വാസം വ്യാജമില്ലാത്ത വിശ്വാസമായിരിക്കണം, നിർവ്യാജ വിശ്വാസമായിരിക്കണം. ഒത്തിരി പ്രാവശ്യം പ്രസംഗത്തിൽ കേൾക്കുന്നൊരു കാര്യമാണല്ലോ, 12 രക്തസ്രവം ഉണ്ടായിരുന്ന സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും. ആ വിശ്വാസം, അവളുടെ ഭയങ്കരമായ വിശ്വാസം, യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ട് അവളുടെ രോഗത്തെ കർത്താവ് എടുത്തു മാറ്റാനിടയിൽ തീർന്നു. രോഗത്തിന്റെ ശക്തി അവളിൽ നിന്ന് തകർന്നു പോയി. വിശ്വാസത്താൽ അവൻ നാം കർത്താവിനെ പിൻപറ്റുകയാണെങ്കിൽ നമ്മുടെ പ്രതികൂലങ്ങൾ തകരും, നമ്മുടെ വെല്ലുവിളികൾ തകരും,
നമ്മുടെ പ്രതിസന്ധികൾ തകരും, നമ്മുടെ കടബാധ്യതകൾ തകരും, നമ്മുടെ ആകുലതകൾ തകരും. ആമേൻ. സ്തോത്രം. നമ്മെ ഭരിക്കുന്ന സകലം ദുഷ്ട വെല്ലുവിളികളും നമ്മുടെ മുൻപിൽ തകർന്നു പോകുമെന്നുള്ള കാര്യം ദൈവമക്കൾ മറന്നു പോകരുത്. വളരെ വിശ്വാസത്തോടുകൂടെ ആമേൻ സ്തോത്രം മുറുകെ പിടിക്കുവാൻ നമുക്ക് സാധിക്കണം. നോക്കണേ, മത്തായി സുവിശേഷം 17:21 നിറഞ്ഞ വിശ്വാസം. ഒരു കടുകുമണി കർത്താവ് ഉപമയായി പ്രസ്താവിക്കുമ്പോഴും പറയുന്നു ആമേൻ സ്തോത്രം, അത് നിറവുള്ളതാണ്, ആമേൻ, അത് പൂർണ്ണതയുള്ളതാണ്, അതിനകത്ത് അല്പം പോലും പൊള്ളത്തനമില്ല, കള്ളമില്ല, അതിനകത്ത് ശൂന്യതയില്ല. നിറഞ്ഞ കടുകുമണി, നമ്മുടെ വിശ്വാസം നിറവുള്ളതായിരിക്കണം. ആമേൻ. കാര്യസാധ്യത്തിന് വേണ്ടി മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാനുള്ള ആമേൻ സ്തോത്രം ഒരു ആമേൻ ഒരു പ്രകടനമാകരുത്. നിറഞ്ഞ വിശ്വാസത്തിലേക്ക് ഒന്ന് ഇറങ്ങി വരുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ അകത്ത് ആമേൻ സ്തോത്രം വിശ്വാസം കൊണ്ട് നിറയപ്പെടുന്ന ഒരു അനുഭവം ഉണ്ടാകണം. ആമേൻ സ്തോത്രം. വീണ്ടും തിരുവചനം പഠിക്കുമ്പോൾ യൂദായുടെ ലേഖനം 20-ാം വാക്യത്തിൽ പറയുന്നു, അതിവിശുദ്ധ വിശ്വാസം. ആമേൻ സ്തോത്ര. അതെ, അതിവിശുദ്ധ വിശ്വാസം. സ്തോത്ര. നമ്മുടെ വിശ്വാസം അതിവിശുദ്ധ വിശ്വാസമായിരിക്കണം. 2 തിമോത്തിയോസ് 1:4 പറയുന്നു, നിർവ്യാജ വിശ്വാസമായിരിക്കണം. ആമേൻ സ്തോത്ര. അപ്പോസ്തല പ്രവൃത്തി 14:21 വിശ്വാസത്തിൽ നമ്മൾ നിലനിൽക്കണം. ഒരു വിഷയം പ്രാർത്ഥിച്ച് മറുപടി ലഭിച്ചു, ആ നന്മ ലഭിച്ചതിന് ശേഷം, അല്ലെങ്കിൽ സഭയും പാസ്റ്ററും പ്രാർത്ഥിച്ചു, ചിലർക്ക് വിടുതൽ കിട്ടും, പിന്നത്തതിൽ അവർ പിന്മാറിപ്പോകും, അങ്ങനെ ഒരു ജീവിതാനുഭവം ഉണ്ടാക്കരുത്. ആമേൻ. എന്ന് നീ സത്യമറിഞ്ഞുവോ, എന്ന് നീ ദൈവത്തെ രുചിച്ചറിഞ്ഞുവോ, എന്ന് ദൈവത്തിൻ്റെ കൽപ്പന പിൻപറ്റാൻ ഭാഗ്യം ലഭിച്ചോ, അന്ന് മുതൽ ജീവിതത്തിൻ്റെ അന്ത്യം വരെ, അന്ത്യശ്വാസം വരെ വിശ്വാസത്തിൽ ഉറപ്പോടെ നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. എല്ലാവർക്കും അറിയാം, ഒരിക്കൽ ദൈവം ആമേൻ സ്തോത്രം ദാനിയേലിനോട് പറഞ്ഞു, നീയോ ദാനിയേലെ കാലാവസാനം വരുവോളം പൊയ്ക്കൊള്ളുക, കാലാവസാനത്തിങ്കിൽ നിന്റെ ഓഹരി പ്രാപിപ്പാൻ എഴുന്നേറ്റു വരും. സ്തോത്ര. ജീവിത അന്ത്യം വരെ ദൈവത്തോടുകൂടെ ആയിരുന്നു. ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. അവസാനം വരെ കർ പിൻപറ്റുവാൻ, ദൈവത്തെ പിൻപറ്റുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ അവർക്കൊക്കെ സാധിച്ചു. ഈ തലമുറയിലും ദൈവം നമ്മയെക്കുറിച്ച് ആഗ്രഹിക്കുന്നു, വിശ്വാസത്തിൽ അടിപതറാതെ മുന്നോട്ട് പോകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. നിലനിൽക്കുന്ന വിശ്വാസം. സ്തോത്രം. ഒരു പ്രതിസന്ധിയുടെ നടുവിലും യേശുവിനെ തള്ളിപ്പറയാതെ, വിശ്വാസത്തെ ത്യജിക്കാത്ത ധീര സാക്ഷിയായി, ധീര പോരാളിയായി, നല്ല പടയാളിയായി ഈ പോർക്കളത്തിൽ വിരുന്നു പ്രാപിപ്പാൻ ഒരുക്കമുള്ളവനായിരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ഇഷ്ടപ്പെടുകയാണ്. ഗ്ലോറി ടു ഗോഡ്. ഇന്ന് പകൽക്കാലം അതേ ആമേൻ സ്തോത്രം വിശ്വാസത്തിൽ നിലനിൽക്കണം. മാത്രമല്ല കൊലോസ്യർ 2:7 പറയുന്നു, വിശ്വാസത്തിൽ ഉറയ്ക്കണം. ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും, ഉറച്ച വിശ്വാസം. സ്തോത്ര. പത്രോസ് ഒരിക്കൽ ആമേൻ യേശുവിനെ തള്ളിപ്പറഞ്ഞു ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. എന്നാൽ എബ്രായബാലന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞങ്ങളെ വിടുവിച്ചാലും ഇല്ല എങ്കിൽ, സർക്കാരിൻ്റെ ആനുകൂല്യം കിട്ടിയാലും ഇല്ല എങ്കിൽ, ജീവനോട് പുറത്ത് വന്നാലും ഇല്ല എങ്കിൽ, ഞാനെടുത്ത ഉപദേശ സത്യത്തിന് അവൻ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നാലോ, ആമേൻ സ്തോത്രം, വ്യാജത്തിന് ചെവി ചായ്ക്കാതെ, ഹോഷ്കിൻ്റെ വഴിയെ പോകാതെ, അറിഞ്ഞ സത്യത്തിൽ തന്നെ മരണം വരെ ഞാൻ ഉറച്ചു നിൽക്കുമെന്നുള്ള അടി ഉറച്ച അതേ സ്തോത്രം ഉറപ്പും പ്രത്യാശയും ആമേൻ സ്തോത്രം ഉണ്ടായിരിക്കണം. വിശ്വാസത്തിന് വേണ്ടി പോരാടണം. ആമേൻ. യൂദായുടെ ലേഖനം 3-ാം വാക്യത്തിൽ പറയുന്നു, വിശ്വാസത്തിന് വേണ്ടി പോരാടണം. നോക്കണേ, വിശ്വാസിയായിരിക്കുമ്പോൾ തന്നെ, വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കുമ്പോൾ തന്നെ, വളരെ വീറോടും വാശിയോടും കൂടെ, ഉഗ്രബലത്തോടുകൂടെ ദുഷ്ടനായ പിശാച് നമ്മോട് പോരാടും. ആമേൻ. കർത്താവിൻ്റെ വചനത്തിൽ എഫ്എസ്ലേഖനം 6:10 പറയുന്നു, ആമേൻ സ്തോത്ര, നിങ്ങൾ പിശാചിൻ്റെ തന്ത്രങ്ങളെ അറിയാത്തവരല്ലോ. നോക്കണേ, ഉഗ്രബലത്തോടെ പല തന്ത്രങ്ങൾ മെനഞ്ഞ് ആയുധങ്ങൾ ഓരോന്നോരോന്നായി എടുത്ത് നമ്മെ വീഴ്ത്തി കളയുവാൻ, നമ്മെ പരാജയപ്പെടുത്തുവാൻ, നമ്മെ പിന്തിരിപ്പിക്കുവാൻ, ഈ ദൈവത്തെ തള്ളി പറയുവാൻ, ഈ മാർഗം വിട്ട് പിന്മാറുവാൻ പല ഞെരുക്കങ്ങൾ, കഷ്ടതകൾ, വെല്ലുവിളികൾ, ഉപദ്രവങ്ങൾ പിശാച് കടത്തിവിടും. പക്ഷേ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും. നോക്കണേ സ്തോത്രം, ആമേൻ സ്തോത്രം. ആയിരുന്നു കൊണ്ട് അവൻ പിശാചിനോട് പോരാടി ജയമെടുക്കണം. കർത്താവ് യേശുവിനെ പിശാച് പരീക്ഷിക്കുമ്പോൾ കർത്താവ് വചനം കൊണ്ട് അവനോട് പടപൊരുതി അവനെ പരാജയപ്പെടുത്തിയായിരുന്നു. കാൽവറിയിൽ യേശു തൻ്റെ പ്രവൃത്തി കൊണ്ട് പിശാചിൻ്റെ തലയെ തകർക്കുകയായിരുന്നു, അവനെ ആയുധവർഗം വഹിപ്പിക്കുകയായിരുന്നു. ഈ തലമുറയിലും വിശ്വാസത്തിന് വേണ്ടി ധീരപോരാളിയായി ആയുധമെടുത്ത ദൈവത്തിൻ്റെ പൈതൽ ശത്രുവിനോട് പൊരുതുക മാത്രമല്ല, അവനെ പരാജയം
ജയപ്പെടുത്തി ജയപേരി മുഴക്കുവാൻ തക്കവണ്ണം ഒരു അധികാരം എൻ്റെ മേലുണ്ടെന്നുള്ള വിശ്വാസത്തോടുകൂടെ മുന്നോട്ട് ഓരോ സ്റ്റെപ്പുകളും വയ്ക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഈ മെസ്സേജ് കേൾക്കുമ്പോൾ എൻ്റെ ജീവിതം തകർന്നു പോയി, എൻ്റെ ജീവിതം പരാജയപ്പെട്ടു പോയി, ഞാൻ ഒതുക്കപ്പെട്ടു പോയി, ഞാൻ തകർക്കപ്പെട്ടു പോയി എന്നൊക്കെ പല ചിന്തകളും ആകുലതകളും നിന്റെ ജീവിതത്തിൽ അലട്ടിയാലും ഇന്ന് പകൽക്കാലം ഈ പോരാട്ടത്തിൽ വിരുദ്ധ പ്രാപിപ്പാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ശത്രുവിനെ കീഴ്പ്പെടുത്തുന്ന അധികാരത്തോടെ പുറത്തു വരുവാൻ ആത്മാവ് കൃപ ചെയ്യുമാറാകട്ടെ. സ്തോത്രം. ഒരു കാര്യം കൂടെ പറഞ്ഞ് ആ ഭാഗം ഞാൻ വിടാൻ ആഗ്രഹിക്കുന്നു. രണ്ട് പത്രോസ് 1:1 പറയുന്നു, വിലേറിയ വിശ്വാസം. നോക്കണേ, നമ്മുടെ വിശ്വാസം വിലേറിയതാണ്, അതിന് തുല്യമായിട്ടൊന്നും ഈ ഭൂമിയിലില്ല. എത്ര വിലപിടിപ്പുള്ള അവൻ മണിമാളികകൾ ഉണ്ടെങ്കിലും വാഹനമുണ്ടെങ്കിലും എന്തെല്ലാം പദവികളുണ്ടെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിലുള്ള അല്ലെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസം അല്ലെങ്കിൽ വചനത്തിലുള്ള വിശ്വാസം പോലെ വിലേറിയ ഒരു അനുഭവം വേറെ ഇല്ലെന്നുള്ള കാര്യം ദൈവമക്കൾ അറിയണം. വിശ്വാസത്തിന് വേണ്ടി വില കൊടുക്കണം പ്രിയരെ. നമ്മുടെ പിതാക്കൾ ഈ മാർഗത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച കാലഘട്ടത്തിൽ വളരെ വില കൊടുത്ത് സ്തോത്രം, വളരെ വില കൊടുത്തവർ ഇറങ്ങി. അതുകൊണ്ടാണ് നാം ഇന്ന് കൊച്ചു കേരളം അനുഗ്രഹിക്കപ്പെടാനിടയായത്. ചില നാളുകൾക്ക് മുൻപ് വരെ വളരെ ശക്തിയോടെ പറയുമായിരുന്നു, കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ഇന്ന് അക്രമം അനീതിയൊക്കെ ആമൻ സ്തോത്രം ഒത്തിരി പെരുകി, അനവധി നാശനഷ്ടങ്ങളും കഷ്ടങ്ങളും പെരുകുമ്പോൾ ആ പദം കേൾക്കുവാനില്ല. എങ്കിലും ദൈവത്തിന്റെ സ്വന്തം നാട്, അത്ര മനോഹരമായി കേരളം മാറ്റപ്പെടുവാൻ എന്റെ പൂർണ്ണ വിശ്വാസം. ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ പിതാക്കന്മാർ അര വലിച്ചെറുക്കി കെട്ടിക്കൊണ്ട് ബൈബിൾ മാറത്തു പിടിച്ചുകൊണ്ട് ആമൻ സ്തോത്ര മറ്റുള്ളവരുടെ ആട്ടും തൂപ്പൊക്കെ സഹിച്ചുകൊണ്ട് ഒറ്റപ്പെടൽ സഹിച്ചുകൊണ്ട് ബൈബിൾ ചുമന്നുകൊണ്ട് അവർ ഓരോ വീടുകളിൽ പോയി കർത്താവിന്റെ വചനം പറയുക മാത്രമല്ല, അവർ പ്രാർത്ഥിച്ച ഇടങ്ങളും കാൽവച്ച ഇടം സർവശക്തൻ അനുഗ്രഹിപ്പാനിടയായിത്തീർന്നു. ഈ അനുഗ്രഹത്തിന്റെ മാർഗത്തിന്റെ മുൻപാകെ വിശ്വാസം ചോർന്നു പോകുന്നവരായിട്ടല്ല, ക്ഷയിച്ചു പോകുന്നവരായിട്ടില്ല, വിശ്വാസം വർദ്ധിക്കുന്നവരായി തീരട്ടെ, വിശ്വാസം വർദ്ധിക്കുന്നവരായി തീരട്ടെ. ദൈവത്തിലുള്ള പ്രത്യാശയും ദൈവത്തിലുള്ള ആമൻ സ്തോത്ര വിശ്വാസവും വർദ്ധിക്കട്ടെ. സ്തോത്രം. ദൈവം തന്ന ഉത്തരവാദിത്വങ്ങൾ, ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ നാം വിശ്വസ്തരായി അത് ചെയ്യുവാൻ തക്കവണ്ണം നിർമ്മല മനസ്സാക്ഷിയും ഉത്തരവാദിത്വ ബോധത്തോടും കൂടെ നാം ദൈവം മുൻപാകെ മാതൃകയുള്ളവരായി പ്രവർത്തിക്കണം. എബ്രായ ലേഖനം 8:5 പറയുന്നു, കൂടാരം തീർപ്പാൻ മോശ ആരംഭിച്ചപ്പോൾ പർവ്വതത്തിൽ നിനക്ക് കാണിച്ചു തന്ന മാതൃക പ്രകാരം നീ സകലവും ചെയ്യുവാൻ നോക്കുക. നോക്കണേ, ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്വം ദൈവം കാണിച്ചു കൊടുക്കുന്ന മാതൃക പ്രകാരം തന്നെ ചെയ്യണം. ദൈവത്തിൻ്റെ ആലോചന ദൈവത്തിൻ്റെ പ്രവൃത്തികൾ സഫലമാകണമോ നിൻ്റെ കാൽവയ്പ്പുകൾ നിൻ്റെ ചിന്തകൾ നിൻ്റെ നടപ്പുകൾ നീ ചെയ്യുന്ന പ്രവൃത്തികൾ, ഒരു സഭ എങ്ങനെ നയിക്കപ്പെടണം, ഒരു വിശ്വാസി എങ്ങനെ മുൻപോട്ട് പോകണം, ഒരു കുടുംബം എങ്ങനെ പണിയപ്പെടണം. കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ ഉപമയിൽ ദൈവമക്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പാറമേൽ അടിസ്ഥാനമിട്ട ബുദ്ധിയുള്ള മനുഷ്യൻ, മണലിന്മേൽ വീട് പണിത ബുദ്ധിശൂന്യനായ മനുഷ്യൻ, അവൻ്റെ വീട് അവൻ മണലിന്മേൽ വീട് പണിതവന്റെ വീട് പെരുവെള്ളത്തിലും അവൻ കൊടുങ്കാറ്റിനാലും തകർന്നുപോയി. തകരപ്പെടാത്തൊരു ഭവനം അവൻ സ്തോത്രം ബുദ്ധിമാന് പണിയാനിടയിൽ തീർന്നു. ബുദ്ധിയുള്ളവരുടെ വിളക്കിൽ എണ്ണ തീർന്നു പോയില്ല, അവർ എണ്ണ കരുതി അവൻ അതിൽ തിരിയുണ്ടായിരുന്നു. ആ വിളക്ക് ദീപം തെളിയിച്ചപ്പോൾ നന്നായി പ്രകാശിച്ചു, എന്നാൽ അതിന്റെ കൂട്ടത്തിൽ ചിലർ കിടന്നു, അവരുടെ വിളക്ക് കെട്ടുപോയില്ല. സഹോദര സഹോദരി, മാതാവേ പിതാവേ, നിന്റെ വിശ്വാസം വർദ്ധിക്കട്ടെ, നിന്റെ പ്രത്യാശ വർദ്ധിക്കട്ടെ. അവൻ സ്തോത്രം, ആരാ നിന്റെ മാതൃക പുരുഷൻ? ദൈവമാതിന്റെ മാതൃക പുരുഷൻ. ദൈവം തരുന്ന ആലോചന വിട്ട് ഒരു ഇഞ്ച് വലത്തോട്ടോ ഇടത്തോട്ടോ വലത്തോട്ടോ നീ മാറരുത്. ദൈവം യോശുവയോട് പറഞ്ഞു, നിന്റെ ജീവകാലത്തൊരിക്കലും ഒരുത്തരും നിന്റെ നേരെ നിൽക്കയില്ല. താൻ ഇങ്ങനെ പറഞ്ഞു, അവൻ എന്റെ ദാസനായ മോശ മരിച്ചുപോയി. ആകയാൽ ആമേൻ സ്തോത്ര, നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. എൻ്റെ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ നീ നീങ്ങരുത്. ആമേൻ സ്തോത്രം, നിന്റെ ജീവകാലത്തൊരിക്കലും ഒരുത്തരും നിന്റെ നേരെ നിൽക്കയില്ല. ദൈവം ചിലരെ വിളിച്ചതും വേർതിരിച്ചതും അവൻ വളരെ ഉത്തരവാദിത്വത്തോടെ മാത്രമല്ല, അവർക്ക് വിലപ്പെട്ട അധികാരങ്ങൾ കൈമാറ്റം ചെയ്തിരുന്നു, അവർക്ക് ചില മാതൃകകൾ കർത്താവ് കാണിച്ചു കൊടുത്തു. ആമേൻ സ്തോത്രം, ദൈവം യോശുവയോട് സംസാരിക്കുമ്പോൾ മോശയുടെ പേര് പറയാൻ മറന്നുപോയില്ല. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ മുൻപിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടുകൂടെ ഓടുവാൻ ആമേൻ സ്തോത്രം. മോശ ദൈവഗ്രഹത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നത് പോലെ ദൈവത്തിന്റെ പദ്ധതിക്കും നാം വിശ്വസ്തനായിരിക്കുന്നുവെങ്കിൽ മാതൃകയുള്ള ഒരു ജീവിതം നയിപ്പാൻ നാം ദൈവത്തിന്റെ മുൻപിൽ ഉടമ്പടി ചെയ്യണം. നമ്മുടെ ഹൃദയത്തിൽ വരുന്ന ചിന്തകൾ അടിച്ചേൽപ്പിക്കുകയല്ല, നാം ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മുടെ ബുദ്ധിയിലും പരിചയ സമ്പന്നതയിലുമല്ല, ദൈവത്തിന്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കി വചനത്തിന് കീഴ്പ്പെട്ട് ആത്മാവിന്റെ ആലോചനയ്ക്ക്
വിശ്വാസത്താൽ നീ ആരംഭിച്ച കുടുംബജീവിതം, ആമേഴ് സ്തോത്ര, എൻ്റെ ആത്മീയ ജീവിതം, എൻ്റെ ഭൗതിക മണ്ഡലം ഇടിച്ചു കളയുവാൻ ദൈവം പിശാചിനെ അനുവദിക്കയില്ല. ഒന്ന് പത്രോസ് 2:21 പറയുന്നു, ക്രിസ്തുവോ നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ച് നിങ്ങൾക്ക് അവൻ്റെ കാൽച്ചുവടുകളെ പിന്തുടരുവാൻ ഒരു മാതൃക അവശേഷിച്ചു പോകും. ഞാനിവിടെ എൻ്റെ വാക്കുകളെ നിർത്തുവാൻ പോകുന്നു. എത്രയും വേഗത്തിൽ നമ്മെ ചേർക്കാൻ കടന്നു വരുന്ന ആമേൻ നമ്മുടെ വീണ്ടെടുപ്പുകാരനും ആത്മമടവാളനുമായ യേശു ക്രിസ്തു ഒരു നല്ല മാതൃക പിൻപറ്റി ആമേൻ നമുക്ക് വശേച്ച് പോയി പിൻപറ്റുവാൻ. ഹല്ലേലൂയ. എൻ്റെ യേശു എനിക്ക് മതി, എൻ്റെ യേശുവിൻ്റെ സ്നേഹം മതി, എൻ്റെ യേശുവിൻ്റെ കൃപ മതി, എൻ്റെ ആയുഷ്കാലമൊക്കെ എൻ്റെ യേശുവിനെ എനിക്ക് പിൻപറ്റിയാൽ മതി എന്ന് ആമേൻ സ്തോത്ര ഒരു ഉറപ്പ് ഉള്ള ഹൃദയത്തോടുകൂടെ എത്ര പേർക്ക് ദൈവസന്നിധിയിൽ പറയാൻ കഴിയോ? നീ സംഘടനയുടെ മാതൃകയല്ല ആമേൻ സ്തോത്ര, മറ്റ് സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകളിലേക്കല്ല നീ പോകേണ്ടത്. യേശു ക്രിസ്തു നൽകിയ മാതൃക, യേശു ക്രിസ്തുവിനെ പിൻപറ്റുവാൻ. ഹല്ലേലൂയ. ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവിന്റെ നല്ല മാതൃക പിൻപറ്റുവാൻ നമ്മുടെ ജീവിതത്തിൽ കർത്താവിടെയാക്കട്ടെ. യേശു കാണിച്ചു തന്ന മാതൃക പ്രകാരം മുൻപോട്ട് പോകുവാൻ കർത്താവിടെയാക്കട്ടെ. അവൻ സ്തോത്ര, എന്നിൽ നടക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവനുള്ള ജീവന്റെ വെളിച്ചം ഉള്ളവനാകുമെന്ന് യേശു ക്രിസ്തു പറഞ്ഞതുപോലെ എൻ്റെ പിന്നാലെ വാ, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരേക്കും. എന്നെ അനുഗമിക്ക. സക്കായിയെ വിളിച്ചു, പത്രോസിനെ വിളിച്ചു, ചുക്കക്കാരെ വിളിച്ചു, പാപികളെ വിളിച്ചു, എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ബോധിച്ച വണ്ണം പോകുക. പെന്തക്കോസ്തിൽ വന്ന് സ്നാനപ്പെട്ടു, ഏതെങ്കിലും ഒരു ചർച്ചിൽ ആരാധിച്ചു, വേദ പുസ്തകം കണ്ട് നടന്നിട്ട് അവൻ എങ്ങനെയെങ്കിലും കിട്ടുന്ന വാക്കിനൊക്കെ പോകാനല്ല, എങ്ങനെയെങ്കിലും ജീവിക്കാനല്ല, എന്തും പ്രവർത്തിക്കാനല്ല ദൈവം എന്നെ നിങ്ങളെ വിളിച്ചത്. അവൻ കർത്താവ് പറഞ്ഞു, എന്നെ മാതൃകയാക്ക്, ഞാൻ വച്ചേച്ചു പോയ മാതൃക പിന്തുടര്. ഈ തലമുറയെ ദൈവം അതിനായി വിളിക്കുന്നു, ഈ സമൂഹത്തെ ദൈവം അതിനായി വിളിക്കുന്നു, ദൈവസഭയിലെ ഓരോ അംഗങ്ങളെയും കർത്താവ് അതിനായി പേര് ചൊല്ലി വിളിക്കുന്ന പകൽക്കാലം. കണ്ണുകളടയ്ക്കാമോ? പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ദൈവത്തിൻ്റെ മുൻപാകെ ഏൽപ്പിച്ചു കൊടുക്കാം. യേശു കർത്താവിൻ്റെ നല്ല മാതൃക നമുക്ക് മാതൃകയായി കർത്താവിൻ്റെ കാൽച്ചുവടുകളെ പിന്തുടരുവാൻ ഈ ആയുസ്സിൽ നമുക്ക് ഭാഗ്യം ലഭിച്ചല്ലോ. നമുക്ക് മാതൃകയായി വച്ചേച്ച് പോയ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കാൽച്ചുവടുകളെ പിൻപറ്റുവാൻ കർത്താവ് നമുക്ക് ഭാഗ്യം തന്നിരിക്കയാൽ ഒന്നുകൂടെ ഏൽപ്പിച്ചു കൊടുക്കാമോ? യേശുവേ, ആമേൻ സ്തോത്ര. ഓരോ ദിവസവും അങ്ങയുടെ പാദം പിന്തുടരുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ഇഷ്ടമല്ല, ഗെത്സെമനെ തോട്ടത്തിലിരുന്ന് യേശു പ്രാർത്ഥിച്ചു പറഞ്ഞത് എൻ്റെ ഇഷ്ടമല്ല, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ഇഷ്ടമല്ല, പിതാവിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറണം. നമുക്കിന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ പറയാമോ, സകലത്തിൻ്റെ മാതൃക പുരുഷനായ യേശു ക്രിസ്തുവിൻ്റെ പാദം പിൻപറ്റുവാൻ ഞാൻ എന്നെ സമർപ്പിക്കുന്നു, ഞാൻ എന്നെ ഏൽപ്പിച്ചു തരുന്നു എന്ന് എത്ര പേർക്ക് മനസ്സോടെ സമൂഹം ഈ സമയത്ത് പ്രാർത്ഥിക്കാൻ കഴിയും? നിങ്ങളുടെ സമർപ്പണവും പ്രാർത്ഥനയും ശക്തിപ്പെടുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ള ബന്ധനങ്ങൾ അഴിയും, നിങ്ങളുടെ വെല്ലുവിളികൾ അഴിയും, നിങ്ങളുടെ ഭാരങ്ങൾ ഇറങ്ങിപ്പോകും, നിങ്ങളുടെ രോഗാത്മാവ് ക്ഷയിച്ചു പോകും. യേശുവിൻ്റെ നാമത്തിൽ സകല അഭിചാരങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും സകല വെല്ലുവിളികളും സകല പരിഹാസങ്ങളും സകല പൈശാചിക തലത്തിൽ നിന്നുയരുന്ന സകലായുധങ്ങളെയും പരിശുദ്ധാത്മാവ് പൂർണ്ണമായി തകർത്ത് കളയും. വിശ്വാസത്തിൽ മുറുകെ പിടിക്കാമോ? ഓ സ്തോത്ര, മാതൃകയുള്ള ഒരു ക്രിസ്തീയ ജീവിതം, മാതൃകാപരമായ ഒരു ക്രിസ്തീയ ജീവിതം ഈ തലമുറയിൽ, വക്രതയും കോട്ടമുള്ള തലമുറയിൽ അവൻ സ്തോത്ര യേശുവിൻ്റെ നാമത്തിൽ അവൻ മാതൃകയുള്ള ഒരു ജീവിതം നയിപ്പാൻ ഓരോരുത്തരെയും സഹായിക്കട്ടെ. കർത്താവ്, വചനം കേൾക്കുന്ന കുഞ്ഞുങ്ങളെ ആത്മാവ് മാതൃകയുള്ളവരാക്കി തീർക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നല്ല മാതൃക പിൻപറ്റുവാൻ ഈ തലമുറയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം ഉപയോഗിക്കണമേ. ഞങ്ങളുടെ യൗവനക്കാരെ യൗവനകാര്യങ്ങളെ കർത്താവ് ഉപയോഗിക്കണമേ. അതിനാവശ്യമായ അഭിഷേകം ദൈവം അവരുടെ മേൽ പകരണമേ. കർത്താവെ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങൾ ഓരോരുത്തരെയും തരുന്നു. വക്രതയും കോട്ടമുള്ള ഈ തലമുറയിൽ കർത്താവെ മാതൃകയുള്ള ഒരു ക്രിസ്തീയ ജീവിതത്തിന് ദൈവം അവരെ സഹായിക്കണമേ. കർത്താവെ, വചനം കേൾക്കുന്ന ദൈവസഭയുടെ അംഗങ്ങൾ ആമൻ സ്തോത്ര, സഭാ സംഘടന വ്യത്യാസമില്ലാതെ കർത്താവെ സകലരെയും ക്രിസ്തേശുവിൻ്റെ നല്ല മാതൃക പിൻപറ്റുവാൻ ഈ അന്ത്യകാലത്ത് പരിശുദ്ധാത്മാവ് ഉപയോഗിക്കണമേ. അതിനാൽ ഞങ്ങളെ താഴ്ത്തി സമർപ്പിച്ചേൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ യാചന കേൾക്കണമേ നല്ല പിതാവേ. ആമേൻ, ആമേൻ.